PCOS അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം കംപ്ലീറ്റ്ലി നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുമോ? PCOS മേ നോട്ട് കംപ്ലീറ്റ്ലി ഡിസപ്പിയർ. PCOS അത് റിലേറ്റഡ് ആയിട്ടുള്ള സിംറ്റംസ് എല്ലാം നമുക്കിപ്പോൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, എക്സസൈസ്, നല്ലൊരു ഡയറ്റ് ഇതെല്ലാം ഫോളോ ചെയ്യുമ്പം തന്നെ നമുക്ക് അതിൻ്റെ സിംറ്റംസ് എല്ലാം കുറയ്ക്കാൻ പറ്റും. പക്ഷേ ഇറ്റ് വോണ്ട് ഡിസപ്പിയർ ഓൾ ടുഗെദർ. The main important thing is consistency. Consistency with regular exercise. Regular exercise എന്ന് പറയുമ്പോൾ at least 30 minutes per day, it's enough. Any kind of combined workouts you can do. Balanced diet is very, very important. Avoid sugars, processed food, fried items. ഇങ്ങനത്തെയൊക്കെ കുറച്ച് add in lot of കുറേ vegetables and fruits. Healthy ഡയറ്റിലോട്ട് കുറച്ചൊന്ന് ചേഞ്ച് ഔട്ട് ചെയ്യുക. Stress management is very, very important. And good sleep. ഈ ഒരു 4 ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ചെയ്താൽ തന്നെ PCOSൻ്റെ മെയിൻ ആയിട്ടുള്ള സിംറ്റംസ് എല്ലാം നമുക്ക് കുറയ്ക്കാൻ പറ്റും. ബട്ട് ഇറ്റ് മേ നോട്ട് ഡിസപ്പിയർ.